പറന്നു പോവോ? പറന്നു പോകാൻ സാധ്യതയുണ്ട്. ഇന്നിവിടെ സിവിയർ വെതർ വാർണിംഗ് ആണ്. ഇന്ന് 3 മണി കഴിഞ്ഞ് ട്രാവൽ ചെയ്തതെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൽ കയറാനുള്ള പരിപാടിയാണ്. അഞ്ജന ബേബി എടുത്തോണ്ട് ഓടി വരുന്നു. കൊച്ചു കാറ്റ് എങ്ങനെയുണ്ടോ പൊന്നു? ഞാനും വെതർ വാർണിംഗ് അല്ലായിരുന്നു. ഇന്നും ദേ വെതർ വാർണിംഗ്. കഴിഞ്ഞ ദിവസം റെഡ് വാർണിംഗ് ആയിരുന്നു കേട്ടോ. രാത്രിയിലൊക്കെ ഉറങ്ങാനേ പറ്റിയില്ല. ഇന്നിനി മിഡ് നൈറ്റ് വരെയാണ് ഗോൾവേൽ വാർണിംഗ്. എന്നും ഇതൊക്കെ തന്നെ ഉള്ളൂ. ജനലിൽ കൂടെ ഊന്ന് സൗണ്ട് കേൾക്കും. അത് കൊള്ളാം എന്തായാലും. അല്ല സീരിയസ്ലി അത് കേൾക്കുമ്പോൾ എനിക്ക് ഉറക്കം വരത്തില്ല, പേടിയാ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരുപാട് അങ്ങ് ഇമാജിൻ ചെയ്യുമായിരുന്നു. ഞാനും അച്ഛനും പിള്ളേരും കൂടെ ആകാശത്തിനടിയിൽ നിലത്തും താഴെയും തൊടാതെ ഇങ്ങനെ പറന്ന് നടക്കുന്നതും. നമ്മളതൊക്കെ ചിന്തിക്കത്തില്ലേ? അച്ഛൻ ചിന്തിക്കാറുണ്ടോ? ഞാൻ കൂർക്കം വിളിച്ചിറങ്ങി വെച്ചു. ഞാൻ ഒട്ടും ഉറങ്ങി. ഇടയ്ക്ക് ഞാൻ എഴുന്നേറ്റ് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. പക്ഷെ അല്ലാതെ കുഴപ്പമില്ല. ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ പലയിടത്തും ഒടിഞ്ഞു വീണു. ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്കും അതുപോലെ പിള്ളേരെ വിടുന്ന സ്ഥലത്തൊക്കെ ഒത്തിരി മരവും കയ്യാലൊക്കെ ഇടിഞ്ഞു വീണ് കിടപ്പുണ്ടായിരുന്നു. അതെ, മനുഷ്യർക്കൊന്നും പറ്റിയില്ല. അതല്ലേ വലിയ കാര്യം.